ഹലോ ഫ്രണ്ട്സ്, ദാ ഇന്നൊരു കിടിലം ചെമ്മീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. വളരെ കുറച്ച് മസാലകൾ മാത്രം ഉപയോഗിച്ച് ചെമ്മീൻ്റെ ആ ഒരു സ്വാദ് നഷ്ടപ്പെടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രൈ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വേനാട് പാൽ കൊഞ്ച്. കണ്ടില്ലേ, ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം മതി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ഒരു കുടവോളം വെളുത്തുള്ളിയും രണ്ടോ മൂന്നോ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ആണ്. ഇഞ്ചിയും പച്ചമുളകും ചതച്ചു വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ അരിഞ്ഞു ചേർത്താലും നല്ലതായിരിക്കും. കഴുകി വൃത്തിയാക്കിയ 500 ഗ്രാമോളം, അതായത് 1/2 കിലോ ഉള്ള ചെമ്മീനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ കഴുകി വെച്ചേക്കുന്ന ചെമ്മീനിലേക്ക് നമുക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലകൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് മിനിമം, ഒരു അരമണിക്കൂറെങ്കിലും അത് ആ മസാലകളൊക്കെ അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം. അപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും കൂടെ നന്നായിട്ട് ഈ കൊഞ്ചിലേക്ക്, കൊഞ്ചല്ലെങ്കിൽ ചെമ്മീനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, അത് വെളിച്ചെണ്ണയും ഉപ്പുമാണ്. കല്ലുപ്പായിരുന്ന കുറച്ചുകൂടെ നല്ലത്. ഇപ്പം എൻ്റെ കല്ലുപ്പില്ല, ഇത് വെളിച്ചെണ്ണയാണ്. ഇവിടുത്തെ തണുപ്പിന് വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുവാണ്. പക്ഷെ ഇതിലേക്കിട്ട് നമ്മളൊന്ന് കുഴയ്ക്കുമ്പം തന്നെ അതങ്ങ് അലിഞ്ഞോളും. അടുത്തതായിട്ട് ഈ ഒരു റെസിപ്പിയുടെ ഒരു മാജിക് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് എന്ന് പറഞ്ഞാൽ കട്ടി തേങ്ങാപ്പാലാണ്. 1/2 പാലെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ടിന്നിൽ വന്നേക്കുന്ന തേങ്ങാപ്പാലാണ് എടുത്തത്. നല്ല കട്ടിയുള്ള ലൈറ്റായിട്ടുള്ള തേങ്ങാപ്പാൽ മേടിക്കരുത്. അപ്പോൾ കട്ടി തേങ്ങാപ്പാലിലോട്ട് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ടുള്ള ഒരു മിക്സാണിത്. അപ്പോൾ ഇതിൻ്റെ അളവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ എത്ര നിങ്ങൾ എടുക്കുന്നോ അതിൻ്റെ പകുതി വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ കറിവേപ്പില ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് ഞാൻ ഇട്ടത്. ചെമ്മീൻ നന്നായിട്ട് വെന്തതിന് ശേഷം ഈ ഒരു മിക്സ് ആ ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം ഉണ്ടാവുന്ന ഒരു പ്രത്യേക തരം സ്വാദാണ് ഈ വേനാട് പാൽക്കുഞ്ചിൻ്റെ ഒരു ടേസ്റ്റെന്നും ആ ഒരു ഫ്ലേവറെന്നും പറയുന്നത്. അരപ്പ് തേച്ച് വെച്ചേക്കുന്ന ചെമ്മീനിലേക്ക് ഒരു 10 മിനിറ്റ് കഴിയുമ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി തികച്ചു ഓപ്ഷണലായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കാരണം ഇത് തീരെ ഡ്രൈ ആയി പോവാതെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി അരപ്പൊക്കെ വേണമെങ്കിൽ ഒരു സവാളയോ കുറച്ച് കൊച്ചുള്ളിയോ ചെറുതായിട്ട് നുറുക്കിയത് ഇതിൻ്റെ കൂടത്തിൽ ചേർത്ത് കൊടുക്കാം. ഒരു പാൻ വെച്ച് അത് ചൂടായ ശേഷം വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ ഒരു ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത പോലെ എടുക്കണം. ചെറുതായിട്ട് അതൊന്ന് ആ ഒരു പച്ചമുളകൊക്കെ മാറി നല്ല ഒരു അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി എന്ന് കാണുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ കുക്കാവുന്ന ഒരു സീ ഫുഡാണ് ചെമ്മീൻ. അപ്പം ഇതൊരു 2 മുതൽ 3 മിനിറ്റ് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കാം. ഇതിനകത്ത് ഓൾറെഡി മസാലയിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ ആ ഒരു വെള്ളവും വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങും. അതാ കണ്ടില്ലേ, 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ചിട്ടതാണ്. ചെമ്മീൻ വെച്ച് ഏത് ഡിഷ് ഉണ്ടാക്കിയാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത് ഓവർ കുക്ക് ചെയ്ത് ആ ചെമ്മീൻ്റെ ഒരു ഫ്ലേവർ കളയാതെ നോക്കുക. ചെമ്മീൻ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോഴത്തേന് അത് അടച്ചു വെച്ചൊന്ന് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് 2 സൈഡും വേവത്തക്ക രീതിയിൽ തിരിച്ചിട്ടും മറിച്ചിട്ടും വേവിച്ചെടുക്കുക. അങ്ങനെ 2 മിനിറ്റിന് ശേഷം ദാ എല്ലാ ചെമ്മീനും തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ
ഇതിലേക്ക് നമ്മുടെ മാജിക് ഇൻഗ്രീഡിയന്റ് ഒഴിക്കാൻ പോവാണ്. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങാപ്പാല്, വെളിച്ചെണ്ണ, കറിവേപ്പില മിക്സിന്ന് പകുതി നമ്മളിപ്പം ചേർക്കുവാണ്. അങ്ങനെ ഈ ഒരു മിക്സ്, ഈ ഒരു തേങ്ങാപ്പാലും വെളിച്ചെണ്ണയുടെയും ആ ഒരു കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കൊഞ്ചിലേക്ക് പിടിച്ചതിന് ശേഷം അത് ഡ്രൈ ആവും. അന്നേരമാണ് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ബാക്കി തേങ്ങാപ്പാലിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് അത് ഫുൾ ഡ്രൈ ആവുന്നതിന് മുന്നേ ഒരു 2 മിനിറ്റിന് ശേഷം കഴിക്കാനായാലും ഇതൊരു സൂപ്പർ റെസിപ്പിയാണ്. ഈ ഒരു ഗ്രേവിക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. കൊഞ്ചിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ആ ഒരു വെളുത്തുള്ളിയുടെയും എല്ലാം കൂടെ ചേർന്ന ഒരു നല്ല സ്വാദാണ് ഈ ഒരു ഗ്രേവിക്ക് തന്നെയുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയത് കൊല്ലത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഷെഫ് സുരേഷ് പിള്ളയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ്. അപ്പോൾ സ്നേഹങ്ങൾ വാരി വിതറുന്ന ഷെഫ് സുരേഷ് പിള്ളയുടെ ഒരു സിഗ്നേച്ചർ റെസിപ്പി തന്നെയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ തംബ്നെയിലിൽ പറഞ്ഞേക്കുന്ന പോലെ ഇതൊരു കിടിലം ടച്ചിങ്സ് റെസിപ്പിയാണ്. പക്ഷേ ഇത് കട്ടൻ ചായയാണ്, ആരും തെറ്റിദ്ധരിക്കട്ടെ.